إله نرطره نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم.
لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. بسم الله الرحمن الرحيم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواطم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواطم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواطم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواطم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواطم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواطم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
തഖബ്ബലല്ലാഹു, അല്ലാഹു സ്വീകരിക്കട്ടെ. നാം ചൊല്ലിയ ദുആഉൽ ഖർബിന്റെയും അതുപോലെ സ്വലാത്തിന്റെയും ബറക്കത്തുകൾ അല്ലാഹു തആല നമ്മുടെ ഈ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളുടെ ജീവിതത്തിലും അല്ലാഹു നൽകട്ടെ. അവർക്ക് ഓരോരുത്തർക്കും ഓരോരോ ആവശ്യങ്ങളുണ്ട്, നിറവേറിക്കിട്ടാൻ അല്ലാഹുവേ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്. അവരുടെ സദുദ്ദേശങ്ങളൊക്കെ നീ സഫലീകരിച്ചു കൊടുത്തു സന്തോഷിപ്പിക്കണേ അല്ലാഹ്. പ്രയാസങ്ങളും വിഷമങ്ങളും ദുരിതങ്ങളും ക്ലേശങ്ങളും ഒക്കെ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. ജോലിയില്ലാത്തവർ ഒരുപാട് ആളുകൾ ദുആ വസിയത്തുകൾ അറിയിച്ചു അല്ലാഹ്. അനുയോജ്യമായ തൊഴിലുകൾ അവരിലേക്ക് പെട്ടെന്ന് തന്നെ അടുപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ അനുയോജ്യമായ തൊഴിലുകൾ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. മക്കൾക്ക്, മരുമക്കൾക്ക്, അതുപോലെ ചെറുമക്കൾക്ക്, ഭർത്താവിന്, സഹോദരിക്ക് അല്ലാഹ് ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പെട്ടെന്നൊന്ന് അവരുടെ ജോലികൾ, അവരുടെ ജീവിത മാർഗങ്ങളൊന്ന് റഹ്മാനെ എത്രയും പെട്ടെന്ന് നീ ഹലാലായ രീതിയിൽ നീ അവർക്ക് അടുപ്പിച്ചു കൊടുക്കണേ തമ്പുരാനെ. അങ്ങനെ പലരും ദുആ ചെയ്യാൻ, മക്കളുടെ കല്യാണം നടക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ. അല്ലാഹുവേ മകന്റെയും മകളുടെയും ഒക്കെ കല്യാണ പ്രായമെത്തി നിൽക്കുന്നവരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ റഹ്മാനെ വിവാഹങ്ങൾ എത്രയും പെട്ടെന്ന് അനുയോജ്യമായ വധുവരന്മാരെ എത്തിച്ചു കൊടുത്തു നീ അവരെ അനുഗ്രഹിക്കണേ റഹ്മാനെ. തടസ്സങ്ങളൊക്കെ തട്ടി നീക്കണേ അല്ലാഹ്. അങ്ങനെ പലരും ദുആ ചെയ്യാൻ പല വിധേനയുള്ള ഉദ്ദേശങ്ങൾ പറഞ്ഞു ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലങ്ങൾ നൽകി അവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും മാറ്റിക്കൊടുത്തു സന്തോഷങ്ങൾ നിറഞ്ഞ ജീവിതം അല്ലാഹു അനുഗ്രഹിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات بالعقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. أرحم الراحمين يا الله ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. പരിശുദ്ധമായ റമദാനിനെ റഹ്മാനിയല്ല പടച്ച തമ്പുരാനെ ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ പടച്ച റബ്ബേ ഞങ്ങളുടെ ഹലാലായ മുറാദുകളെല്ലാം നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. ഞങ്ങളുടെ വിഷമങ്ങളൊക്കെ നീ ദൂരീകരിച്ചു തരണേ തമ്പുരാനെ. ഈ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ വീടുകളിലും ഖൈറും ബറക്കത്തും ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ അവരുടെ വീടുകളിലുള്ള എല്ലാ ശർറുകളെയും നീ തട്ടി നീക്കണേ അല്ലാഹ്. പൈശാചിക മാരണങ്ങൾ, അതുപോലെ തന്നെ മാരണക്കാരുടെ മാരണങ്ങൾ, അല്ലാഹുവേ അക്രമികളുടെ അക്രമങ്ങൾ, അതുപോലെ ശത്രുക്കളുടെ ശത്രുത, മുഫ്തിനീങ്ങളുടെ ഫിത്ന, ഹസദീങ്ങളുടെ ഹസദ്, എല്ലാ ശർറിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും ഒക്കെ നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളെയൊക്കെ നീ സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ പടച്ച തമ്പുരാനെ ഞങ്ങളുടെ മക്കളെ നീ വഴിപിഴപ്പിക്കല്ല അല്ലാഹ്. ഒരു മകന്റെ വിഷയം എപ്പോഴും പറഞ്ഞുകൊണ്ടൊരു സഹോദരി, പ്രവാസിയായ സഹോദരി മെസ്സേജ് അയക്കാറുണ്ട്. അവർക്ക് അവരുടെ മകൻ പറയുന്നതനുസരിച്ച് നല്ല സന്തോഷത്തോടെ ജീവിച്ചു പോകണം. അല്ലാഹുവേ അവരുടേതായ മാനസികമായ പിരിമുറുക്കങ്ങൾ, വിഷമങ്ങളൊക്കെ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ പടച്ച റബ്ബേ മകനെ നീ പെട്ടെന്ന് തന്നെ അവരുടെ മാതാപിതാക്കളുമായി അടുപ്പിക്കണേ തമ്പുരാനെ. അവരുടെ വിഷമങ്ങൾ, പ്രയാസങ്ങളൊക്കെ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാഹ്. തടസ്സങ്ങൾ, പ്രതിബന്ധങ്ങൾ ദൂരീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ സാധുക്കളാണ് റബ്ബേ, ഞങ്ങൾക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ തരണേ അല്ലാഹ്. ഒന്നാമത്തതിന് നീ തന്നതാണല്ലോ തമ്പുരാനെ റഹ്മാനെ. അതിന് നീ റഹ്മാനെ ആഫിയത്തുള്ള ദീർഘായുസ്സ് കൊടുക്കണേ അല്ലാഹ്.
പടച്ച തമ്പുരാനെ റഹ്മാനെ മക്കളെ തന്ന മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തണേ അല്ലാ. വിവാഹപ്രായം എത്തി നിൽക്കുന്ന ധാരാളം ആളുകളുണ്ട് റബ്ബേ. ഇന്നലെയും ഒരു സഹോദരി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. അല്ലാ, അവരുടെ മകന്റെ തൊഴിൽ പെട്ടെന്ന്, അവരുടെ മകന്റെ കല്യാണം പെട്ടെന്ന് ശരിയാക്കി കൊടുക്കണേ അല്ലാ. തടസ്സങ്ങളൊക്കെ നീ ദൂരീകരിക്കണേ അല്ലാ. പടച്ച തമ്പുരാനെ എല്ലാവിധേനയും നിന്റെ ഖൈറിന്റെ വാതായനങ്ങൾ അവർക്കും ഞങ്ങൾക്കും നീ തുറന്നിട്ട് തരണേ തമ്പുരാനെ. അല്ലാഹുവേ പടച്ച തമ്പുരാനെ, അതുപോലെ തന്നെ വീടില്ലാത്തവരുണ്ട്, സ്വന്തമായി കയറിക്കിടക്കാൻ ഭവനങ്ങളില്ലാതെ വിഷമിക്കുന്നവർ, അല്ലാഹുവേ വർഷങ്ങളായി വാടക വീടുകളിൽ കഴിഞ്ഞുകൂടുന്നവർ, അവർക്ക് നീ സ്വന്തമായി ഭവനങ്ങൾ പെട്ടെന്ന് നൽകണേ അല്ലാ. തടസ്സങ്ങളൊക്കെ മാറ്റിക്കൊടുക്കണേ അല്ലാ. സ്വന്തമായി ഭവനങ്ങൾ നൽകണേ അല്ലാ. സ്വന്തമായി വീടുകൾ നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങൾക്കൊക്കെ നീ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ അന്ത്യം നന്നാക്കി തരണേ തമ്പുരാനെ. ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ധാരാളം നന്മകൾ ചെയ്തു വെച്ച് മരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ പടച്ച തമ്പുരാനെ, എല്ലാവിധേനയും ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും ഐശ്വര്യങ്ങളും നിലനിർത്തി തരണേ അല്ലാ. അല്ലാഹുവേ നീ തന്ന അനുഗ്രഹങ്ങൾ ഒരിക്കലും നീ എടുത്തു കളയല്ല റബ്ബേ. അപകടങ്ങളിലും അത്യാഹിതങ്ങളിലും ആപത്ത് മുസീബത്തുകളിലും ഒന്നും പെടുത്തല്ല റഹ്മാനേ. അല്ലാഹുവേ മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെയൊക്കെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടേതായ എല്ലാ വിഷമങ്ങളും ദൂരീകരിക്കണേ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് നബിത്തങ്ങളുടെ ഹദറത്തിലെത്തിക്കണേ അല്ലാ. ആ നബിത്തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ആ നബിത്തങ്ങളുടെ എല്ലാ ഖൈറാത്തുകളും അവിടുത്തതായ നന്മകളുടെ വശങ്ങൾ ഞങ്ങളിലേക്ക് നീ തന്നെ പകർന്നു നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ റഹ്മാനെ പടച്ച തമ്പുരാനെ, ഞങ്ങൾ മരിക്കുന്ന സമയം ഈമാനുള്ള മരണം നൽകണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على سيدنا محمد والآل أهل البيت سلم.